ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന 4 അംഗങ്ങളെ ഒന്ന് കണ്ടാലോ. വേറെ ആരും അല്ല കേട്ടോ, 2 ജോഡി വൈറ്റ് ഫിഞ്ചസ് ആണേ. ഈ കൂട് ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. മൊത്തത്തിൽ ഒരു 100 രൂപ ആയിട്ടുള്ളൂ. ഈ നെറ്റ് മാത്രമാണ് മേടിച്ചത്. ബാക്കി നമ്മൾ വീട്ടിലുണ്ടായിരുന്ന വലിയൊരു കാർഡ്ബോർഡ് ബോക്സിലാണ് ഇത് നെറ്റ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സിപ്പ് ടാഗ് ഉപയോഗിച്ചാണ് ഈ നെറ്റ് നമ്മുടെ ഈ കാർഡ്ബോർഡ് ബോക്സിൽ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഫിഞ്ചസിനൊക്കെ ഇരിക്കാനായിട്ട് ഞാനൊരു പോട്ടിൽ യെല്ലോ പാമിൻ്റെ പൂങ്കുലയാണ് കട്ട് ചെയ്ത് ഷേപ്പായിട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാധാരണ കിളികൾക്കൊക്കെ മുട്ടയിടാനായിട്ട് നമ്മൾ കിളിക്കൂടിനകത്ത് ചെറിയ ഒരു പോട്ട് എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാറുണ്ട്. ഞാനിവിടെ അതൊരു വെറൈറ്റി ആയിട്ട് പോട്ട് കടയിൽ നിന്ന് മേടിക്കുന്നതിന് പകരം ഞങ്ങൾ തന്നെ ചെയ്ത ഒരു സാധനമാണിത്. അതായത് നമ്മുടെ കരിക്കിൻ്റെ ചിരട്ടയാണിത്. കരിക്ക് തന്നെ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ചിരട്ട കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. അതിൻ്റെ പൊസിഷൻ, അതായത് കിളികൾക്ക് പറന്നകത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഹോൾ ഇട്ട് കൊടുക്കുന്ന പൊസിഷൻ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തത്. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ചിരട്ടയെ നമുക്കിനി ഈ കിളിക്കൂടിലോട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഈ ഒരു GI വയറാണ് എടുത്തിട്ടുള്ളത്. ഈ കമ്പിയെ നമ്മുടെ ഈ കൂടിൻ്റെ ഒരു കോർണറിലായിട്ട് ഒന്ന് കുത്തി അകത്തൂടെ ഞാനിവിടെ ഒരു ഡോറ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കൂടെ നമുക്ക് ഈ കമ്പിയെ വലിച്ചെടുക്കാം. ഇനി ഈ കമ്പി ഈ ചിരട്ടയിൽ ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ആണിയെ കൂടെ കോർത്ത് ഇതിനെ ഒന്ന് ഇവിടെ ഫിക്സ് ചെയ്യാം. ഇനി ഈ കമ്പി നമുക്ക് മുകളിൽ കൂടെ വലിച്ചെടുത്ത് ഈ ചിരട്ട കറക്റ്റ് ഒരു പൊസിഷനിലാക്കി നമുക്കവിടെ ഫിക്സ് ചെയ്ത് വെക്കാം. ഞങ്ങൾ ആദ്യം ഒരു പെയറാണ് വാങ്ങിച്ചത്. അതിന് കൂട് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അടുത്ത പെയർ വാങ്ങിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഫിഞ്ചസിനെ അകത്തിടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടേണ്ടി വരില്ലായിരുന്നു. ഇതുപോലെ 2 കോർണറിലും ഇതുപോലെ ചെറിയ മുട്ടയിടാനുള്ള കൂട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചകിരി ഈ കിളിക്കൂടിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. കിളികൾ തന്നെ അത് ഓരോന്നായിട്ട് കൊത്തിയെടുത്ത് അത് മുട്ടയിടാൻ പാകത്തിന് ആ കൂടിനകത്ത് അത് തന്നെ സെറ്റ് ചെയ്യും. ഞാനിതിനകത്ത് ഇട്ട് കൊടുത്ത് ഒരു രാത്രി കൊണ്ട് അത് മൊത്തം ചകിരിയും ആ കൊച്ചു കൂടിനകത്ത് അത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ ഫിഞ്ചസിൻ്റെ ആഹാരം എന്ന് പറയുന്നത് തെനയാണ്. അതിൻ്റെ തൊലി കളഞ്ഞ് അത് തന്നെ അത് കഴിക്കുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും ഇതിന് നല്ല വെള്ളം നമ്മൾ വെച്ച് കൊടുക്കണം. അത് കുടിക്കാനും ആ വെള്ളത്തിൽ തന്നെ അത് എല്ലാ ദിവസവും മാക്സിമം ദിവസങ്ങളിൽ അത് കുളിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളവും സ്ഥിരമായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ആഹാരം അത് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് ഒരാഴ്ചയിലൊരിക്കൽ തുളസി ഇല, പിന്നെ പനിക്കൂർക്കയുടെ ഇല, ഇങ്ങനത്തെ ഇലകളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഫിഞ്ചസിൻ്റെ മെയിലും ഫീമെയിലും നമുക്ക് തിരിച്ചറിയാനുള്ള എളുപ്പമാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ, മെയിൽ ഫിഞ്ചസിൻ്റെ ചുണ്ട് വന്നിട്ട് നല്ല ഡാർക്ക് റെഡ് കളറിലിരിക്കും. അതുപോലെ ഫീമെയിൽ ഫിഞ്ചസിൻ്റെതാണെങ്കിൽ ലൈറ്റ് റെഡ് കളറിലിരിക്കും. അങ്ങനെ നമുക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റും. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയും ഞങ്ങളുടെ ഫിഞ്ചസും അതിൻ്റെ കൂടും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.